ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അകത്തളങ്ങളെ ഭംഗി കൂട്ടുന്ന അലുമിനിയം പ്രൊഫൈൽ വയറിങ്ങിനെ സംബന്ധിച്ചാണ്. എന്താണ് അലുമിനിയം പ്രൊഫൈൽ വയറിങ് എന്ന് കാണിക്കുന്നതിന് മുമ്പായി അലുമിനിയം പ്രൊഫൈൽ ചാനൽ ഉപയോഗിച്ച് ചെയ്ത ഏതാനും വയറിംഗ് വർക്കുകൾ നേരിട്ട് കാണാം. ഇതുപോലെ വിവിധ ഡിസൈനുകളിൽ അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ച് നമുക്ക് വയറിംഗ് ചെയ്ത് ലൈറ്റ് പിടിപ്പിക്കാം. ഇതാണ് അലുമിനിയം പ്രൊഫൈൽ ചാനൽ. വിവിധ അളവുകളിൽ മുറിച്ചെടുത്ത് ഉദ്ദേശിക്കുന്ന ഡിസൈനിൽ ഇത് മാറ്റം വരുത്തി നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇതുപോലൊരു ചാനലാണ്. ഈ ചാനലിൽ മുകളിലായി ഒരു കവറും പ്ലാസ്റ്റിക് കവറുണ്ട്. ഇതാണ് ചാനലിൻ്റെ ഇന്നറായി ഉപയോഗപ്പെടുത്തുന്നത്. ഇത് സീലിങ്ങിൽ സ്ക്രൂ ചെയ്ത് നിർത്താവുന്നതും അതുപോലെ തന്നെ അറാറാൾട്ട് പോലത്തെ പശകളിട്ട് അങ്ങനെയും നിർത്താവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു ഔട്ടർ ഉണ്ടായിരിക്കും. ഈ ഔട്ടർ ഇതുപോലെ ഇന്നറിലേക്ക് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഇന്നർ ഫിറ്റ് ചെയ്യുക, അതിനുശേഷമാണ് ഔട്ടർ ഫിറ്റ് ചെയ്യുക. ജിപ്സം വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു ചാനലാണ് ഇത്. ഇതിൻ്റെ ഇന്നർ ഫിറ്റ് ചെയ്തതിന് ശേഷം സ്ട്രിപ്പ് ലൈറ്റ് LED അത് നമ്മൾ അതിൻ്റെ ഇന്നർ ഒട്ടിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം വയറിൻ്റെ കണക്ഷൻ കൊടുത്തിടുക. ഈ പ്രൊഫൈൽ ചാനൽ പല ഇലക്ട്രിക്കൽ കടകളിലും ലഭിക്കും. മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ ഇതിൻ്റെ ഹോൾസെയിൽ കടയുണ്ട്. ചന്ദ്രോത്ത് ട്രേഡിംഗ് എന്ന പേരിൽ. അതിൻ്റെ നമ്പർ നെയിം ബോർഡിൽ കാണാം. ഈ നെയിം ബോർഡിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈൽ ചാനലിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും അതുപോലെ തന്നെ അത് നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്.